Rx135 ക്ലച്ചിൻ്റെ റബ്ബർ ബുഷ് സെറ്റ് ചെയ്യുന്ന പരിപാടി എല്ലാവരും ലെയ്ത്തിലായിരിക്കും കൊണ്ടുപോയി ചെയ്യുന്നത്. കുറച്ച് കഷ്ടപ്പെട്ടാൽ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ വെറും 45 രൂപ ചിലവിൽ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ കഷ്ടപ്പെടണം. ട്രിവാൻഡ്രം ബേസ്ഡ് കേരളത്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. ഈ വണ്ടിയുടെ ക്ലച്ച് ബുഷ് ഫുള്ള് പോയിട്ടാണുള്ളത്. ഒപ്പം തന്നെ ഇതിൻ്റെ കിക്കറിൻ്റെ സ്പ്രിങ്ങും പോയിട്ടാണുള്ളത്. കിക്കറും കണ്ടില്ലേ, ഇതുപോലെ കയ്യിലൊക്കെ ഇനി ഊരിയെടുക്കാം. അതിൻ്റെ ബോളും സ്പ്രിങ്ങും എല്ലാം പോയി കിടക്കുക. സത്യത്തിൽ പറഞ്ഞാൽ ഓടിക്കാൻ പറ്റിയ കണ്ടീഷനിലല്ല വണ്ടി. അപ്പോൾ ഇതിനെ ഒന്ന് ശരിയാക്കി എടുക്കുന്നതാണ് ഇനി നമ്മുടെ വീഡിയോ. കിക്കറിൻ്റെ അവസ്ഥ കണ്ടില്ലേ, കിക്കറിൻ്റെ സ്പ്രിങ് പോയിട്ട് കിക്കർ ഇങ്ങനെ താന്ന് കിടക്കുകയാണ്. ഒപ്പം തന്നെ ഈ നമ്മുടെ യോക്കിൽ വരുന്ന, ഇതാണ് നമ്മുടെ യോക്കിൽ വരുന്ന ഒരു കുഞ്ഞു സ്പ്രിങ്ങും ഉണ്ട്, ഒരു കുഞ്ഞു ബോളും ഉണ്ട്. അതും മിസ്സിങ് ആണ്. അപ്പോൾ അത് ഞാൻ പുതിയത് മേടിച്ചിട്ടുണ്ട്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാം. പക്ഷേ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ക്ലച്ച് എങ്ങനെ റീസ്റ്റോർ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ പുതിയ റബ്ബർ ബുഷ് ഇട്ട് നമുക്ക് എങ്ങനെ ചെയ്തെടുക്കാം എന്നാണ് നോക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എൽക്കി വെച്ചിട്ട് ഞാൻ ഈ കിക്കറിൻ്റെ യോക്കിനെ ഇഞ്ഞ് ഊരിയെടുത്തു. അപ്പോൾ ഇതാണ് നമ്മുടെ യോക്ക്. ഇതിന് തേയ്മാനമൊന്നുമില്ല, പക്ഷേങ്കിലും ഒരു പുതിയ ബോളും സ്പ്രിങ്ങും ഒക്കെ ചാടിപ്പോയി. അതിൻ്റെ മുകളിലൊരു കുഞ്ഞ് ലോക്ക് വാഷറും ഒക്കെ വരും, അതൊക്കെ പോയി. അപ്പോൾ നമുക്ക് നമ്മുടെ മെയിൻ പരിപാടി തുടങ്ങാം. ആദ്യം 17 സ്പാനർ വെച്ചിട്ട് എൻജിൻ ഡ്രെയിൻ ബോൾട്ട് ഊരാം. കാരണം എൻജിൻ ഓയിൽ ഫുള്ള് നമുക്ക് ഡ്രെയിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പതുക്കെ തന്നെ എൻജിൻ ഡ്രെയിൻ ചെയ്ത് എടുക്കുകയാണ്. ഒരു പാത്രമോ എന്തെങ്കിലും വെച്ച് എടുക്കാൻ നോക്കുക. ഡ്രെയിൻ ചെയ്തെടുക്കുന്ന ഓയിൽ സാധാരണ റീയൂസ് ചെയ്യാറില്ല, പക്ഷേ ഞാനിവിടെ റീയൂസ് ചെയ്യും. ഓയിലിനൊക്കെ ഇപ്പോൾ എന്താ വില. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ റൈറ്റ് സൈഡ് ക്ലച്ച് കവർ പെല്ലെ ഊരിഞ്ഞെടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് ഇനി ഊരിയെടുക്കാം. അധികം വർണ്ണിക്കുന്നില്ല, കാരണം എൻ്റെ റീസ്റ്റോറേഷൻ വീഡിയോയിൽ ഇതിനെപ്പറ്റി ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആ സ്ക്രൂകളെല്ലാം നമുക്ക് ഊരിയെടുക്കാം. അധികം ആൾക്കാരും വീഡിയോസൊക്കെ കണ്ടിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, ഇത്രയേ ഉള്ളായിരുന്നു അല്ലേ, ഇത്ര സിമ്പിളാണല്ലേ, നമുക്കും വീട്ടിൽ ചെയ്യാവുന്നതേ ഉള്ളൂ അല്ലേന്ന്. പക്ഷേ ഇന്നത്തെ ഈ വീഡിയോയിൽ എനിക്ക് പറ്റിയ അബദ്ധങ്ങളൊന്നും ഞാൻ മറച്ചു വയ്ക്കുന്നില്ല, എല്ലാം കറക്റ്റാക്കി തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും മനസ്സിലാകും ഇത്തരം പണികൾ ചെയ്യുമ്പോൾ കിട്ടുന്ന അബദ്ധങ്ങൾ എന്തൊക്കെയാണ്, എന്തെല്ലാം പ്രോബ്ലംസ് വരും എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഈ ഒരു ബോൾട്ടാണ് അഴിഞ്ഞു വരാൻ പാട്. ഇതിനെ ഞാൻ ചുറ്റിയലിന് അടിച്ചാണ് തുറന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ നട്ടും ബോൾട്ടും എല്ലാം ഊരി കിട്ടി. ഇനി നമുക്ക് റൈറ്റ് സൈഡ് കവറിനെ പതുക്കെ കുലുക്കി ഊരിഞ്ഞെടുക്കാം. ഊരിയെടുത്തു. ഗ്യാസ്കറ്റ് പോയി. ഗ്യാസ്കറ്റ് ആൾറെഡി കീറിപ്പോയി. ഞാൻ ഈ ഗ്യാസ്കറ്റിനെ തന്നെ വീണ്ടും യൂസ് ചെയ്യാമെന്ന് മനസ്സിൽ വിചാരിച്ചതാണ്. പക്ഷേ ഇനി പുതിയ ഗ്യാസ്കറ്റ് മേടിച്ചിട്ടേ പറ്റൂ. ലോക്ക്ഡൗൺ ആയതുകൊണ്ട് പുറത്തൊന്നും പോകാൻ പറ്റുന്നില്ല. എങ്കിലും കുഴപ്പമില്ല, എൻ്റെ ഒരു പീസ് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് നോക്കാം. അപ്പോൾ കണ്ടില്ലേ, ക്ലച്ചിൻ്റെ അവസ്ഥ കണ്ടു കാണുമല്ലോ. ഈ റബ്ബർ കണ്ടില്ലേ, ഇത് ക്ലച്ചിൻ്റെ ബാസ്ക്കറ്റിൻ്റെ ഔട്ടറിൽ സ്പ്രോക്കറ്റുമായിട്ട് കണക്ട് ചെയ്യുന്ന ആ ഒരു ഗ്യാപ്പിൽ വരുന്ന റബ്ബർ ഓറിംഗ് ആണ്. ഇത് കട്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിനി പുതിയത് മേടിക്കണം. അത് നമുക്ക് സാധാരണ എപ്പോഴും നമ്മൾ റബ്ബർ ബുഷിൻ്റെ കിറ്റ് മേടിക്കുമ്പോൾ ഇതെല്ലാം ഒരുമിച്ചാണ് വരുന്നത്. പക്ഷേ എനിക്ക് ആകെ കുറച്ച് പാർട്സുകളെ കിട്ടിയിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ കിക്കർ സ്പ്രിങ്ങിൻ്റെ അവസ്ഥ. ഓക്കെ, കിക്കർ സ്പ്രിങ്, പിന്നെ ആ സ്പേസർ, ഇത് നൈലോണിൻ്റെ സ്പേസറാണ്. അപ്പോൾ ഇതും പൊട്ടിയിട്ടുണ്ട്. നമ്മുടെ കിക്കർ സ്പ്രിങ്ങിൻ്റെ ഒരു എൻഡ് വശത്തൊരു കുഞ്ഞു പീസും മിസ്സിങ് ആണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ കിക്കർ സ്പ്രിങ്ങിനെ പറ്റിയിട്ടുള്ളതല്ല, അടുത്ത വീഡിയോയാണ് കിക്കർ സ്പ്രിങ്ങിനെ പറ്റിയിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ ഈ ഷാഫ്റ്റിൻ്റെ പ്ലേ ഒക്കെ ഞാൻ നോക്കുകയാണ്. അപ്പോൾ ഇതൊന്നും നമ്മൾ ഇന്നത്തെ വിഷയമല്ല. ഞാൻ കണ്ടില്ലേ, നല്ലതും ചീത്തയുമായ 2 നൈലോൺ ബുഷുകൾ കാണിക്കുകയാണ്. കണ്ടില്ലേ, ആ ഇടത് കയ്യിലുള്ളത് ചീത്തയായതും വലത് കയ്യിലുള്ളത് മോശമല്ലാത്തതുമായ 2 നൈലോൺ ബുഷുകളാണ്. ഓക്കെ, ഈ കുതിരക്കുളമ്പടി ശബ്ദം നിങ്ങൾ കേൾക്കുന്നുണ്ടായിരിക്കുമല്ലോ. ഇതാണ് നമ്മുടെ ക്ലച്ചിൻ്റെ റബ്ബറെല്ലാം പോയിട്ട് വരുന്ന ആ സൗണ്ട്. അപ്പോൾ നമ്മൾ 19ൻ്റെ സോക്കറ്റ് എടുത്തു. അതിനുശേഷം ഇതുപോലൊരു ഒരുവിധം നല്ല കട്ടിയുള്ളൊരു തുണി 8 16 ഒക്കെ മടക്കിയതിന് ശേഷം
നമ്മുടെ ആ 2 ഗിയേഴ്സിനും ഇടയിൽ കൈ കൊണ്ട് തിരുകി പിടിക്കുക. ഇതിനിടയിൽ 1 രൂപ തൊട്ടോ 2 രൂപ തൊട്ടോ വെച്ചാലും വലിയ കുഴപ്പമൊന്നും വരാൻ പോകുന്നില്ല. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് ഇതിനെ ശ്രദ്ധിച്ചിട്ട് തുറക്കുക. ഒത്തിരി കഷ്ടപ്പെട്ടിട്ടായാലും ഞാൻ തുറന്നെടുത്തു. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞ് അത് ഈസി ആയിട്ട് ഞാൻ തുറന്നെടുക്കും. നട്ടിനെ ഞാൻ ജസ്റ്റ് ലൂസാക്കി വെക്കുന്നതേ ഉള്ളൂ. ക്ലച്ചിൻ്റെ സെൻറ്ററും കൂടെ അഴിച്ചതിന് ശേഷം നമുക്ക് ബാക്കി പരിപാടി തുടങ്ങാം. അപ്പോൾ നമ്മൾ ക്ലച്ചിൻ്റെ ആദ്യം സ്പ്രിങ്സ് വരുന്ന ബോൾട്ടുകൾ അഴിക്കുകയാണ്. 8-ൻ്റെ സോക്കറ്റാണ് സ്യൂട്ടാവുന്നത്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞായിരുന്നു ഈ വീഡിയോയിൽ കുറേ അബദ്ധങ്ങൾ പറ്റും. അത് ഒന്നും ഞാൻ കട്ട് ചെയ്യുന്നില്ല, ഡയറക്റ്റ് നിങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതെല്ലാം നമുക്കിനി അഴിച്ചെടുക്കാം. എൻ്റെ കയ്യിൽ ക്ലച്ച് ബാസ്ക്കറ്റ് ലൂസ് ചെയ്യുന്ന സ്പെഷ്യൽ ടൂളില്ല. ലോക്ക്ഡൗൺ ആയതുകൊണ്ട് എൻ്റെ സുഹൃത്തിൻ്റെ കട അടവാണ്. അവിടെ നിന്ന് എനിക്ക് കൈവായ്പയായിട്ട് എടുത്തിട്ട് വരാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ഇന്ന് കുറേ ഉടായ്പ് വഴിയുമായിട്ട്, അതായത് സ്പെഷ്യൽ ടൂളുകളൊന്നും ഇല്ലാതെ എങ്ങനെ നമുക്ക് ക്ലച്ചിൻ്റെ ബാസ്ക്കറ്റൊക്കെ അഴിച്ചെടുക്കാം എന്നാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ സ്ക്രൂ എല്ലാം അഴിച്ച് കിട്ടി, സ്പ്രിങ് മാറ്റി. ഇനി ഇപ്പോൾ കയ്യിലെടുത്താണ് പ്രഷർ പ്ലേറ്റ്. ഇനി എടുക്കുന്നതാണ് നമ്മുടെ ഫ്രിക്ഷൻ പ്ലേറ്റും സ്റ്റീൽ പ്ലേറ്റും. 5 സ്റ്റീൽ പ്ലേറ്റ്, 6 ഫ്രിക്ഷൻ പ്ലേറ്റ്. ഈ സെൻറ്ററിലുള്ളതാണ് നമ്മുടെ ക്ലച്ചിൻ്റെ പുഷ് വാൾവ്. അപ്പോൾ ആദ്യത്തെ ഉടായ്പ് പണിയാണ്. ഞാൻ ഒരു 6-7-ൻ്റെ 6-7-ൻ്റെ സ്പാനർ എടുത്ത് ക്ലച്ച് സെൻറ്ററിലും പിറകത്തെ സ്വിങ് ആമിൻ്റെ ആ നട്ടിലുമായിട്ട് പിടിപ്പിച്ചു. അതിനുശേഷം 19-ൻ്റെ സോക്കറ്റ് എടുത്ത് സെൻറ്ററിൽ വെച്ചു. ഇനി ഞാൻ തുറക്കാൻ ശ്രമിക്കുകയാണ്. ആദ്യത്തെ അബദ്ധമാണ് ആ സ്പാനർ പൊട്ടിയത്. കണ്ടോ, സ്പാനർ പൊട്ടി, കണ്ടില്ലേ, 2 പീസായി. അപ്പോൾ പ്രോപ്പർ ടൂൾ യൂസ് ചെയ്തില്ലെങ്കിൽ വരുന്ന പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് നിങ്ങൾ പ്രോപ്പർ ടൂൾ എവിടെന്നെങ്കിലുമൊക്കെ സെറ്റ് ചെയ്തിട്ട് തന്നെ ചെയ്യണം. എൻ്റെ കയ്യിൽ പ്രോപ്പർ ടൂളില്ല. അപ്പോൾ സ്പാനർ പൊട്ടിപ്പോയി. അപ്പോൾ തന്നെ ഞാൻ വിട്ടുകൊടുത്തില്ല, ഒരു ചെറിയൊരു ഡ്രില്ലിംഗ് ബിറ്റിനെ എടുത്ത് വെച്ചു. അതിനുശേഷം ഹാമറിനെ അടിച്ചു. അതിനുശേഷം തുറന്നു. ഓക്കെ, ഇപ്രാവശ്യം വിജയിച്ചു. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ ക്ലച്ചിൻ്റെ ഹബിന് ചിലപ്പോൾ ക്രാക്ക് വരാൻ ചാൻസ് ഉണ്ട്, പൊട്ടാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതൊന്നും വരാതിരിക്കണമെങ്കിൽ പ്രോപ്പർ സ്പെഷ്യൽ ടൂളുകൾ തന്നെ നിങ്ങൾ യൂസ് ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ നമ്മുടെ ക്ലച്ച് സെൻറ്റർ ഊരി വന്നു. ക്ലച്ച് ഹബ് എന്ന് പറയും ഇതിനെ. ഓക്കെ, ഈ വരുന്നതാണ് നമ്മുടെ ക്ലച്ച് ബാസ്ക്കറ്റ്. നമ്മുടെ റബ്ബർ ബുഷുകൾ ഇരിക്കുന്നത് ഈ ക്ലച്ച് ബാസ്ക്കറ്റിനും ആ ഒരു സ്പ്രോക്കറ്റിനും ഇടയിലാണ്. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ പ്ലേ. ക്ലച്ച് ബാസ്ക്കറ്റിൽ ഒരു സ്ലീവ് ബുഷും കൂടെ ഉണ്ട്. ഈ ബുഷിന് തേയ്മാനം വരുമ്പോഴത്തേക്കാണ് അധികമായിട്ടും ക്ലച്ചിൽ അധികം ഒച്ചപ്പാടും ബഹളങ്ങളൊക്കെ വരാറ്. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ പ്രൈമറി വീലും കൂടെ ഇനി ഊരിയെടുക്കാം. ഒരു വാഷറും നട്ടും ഉണ്ട്. അപ്പോൾ നമ്മുടെ പ്രൈമറി വീല് വന്നു. ഈ കിടക്കുന്നത് Rxzയുടെ 2271 എന്ന റേഷ്യോ ഉള്ളതാണ്. ഞാൻ എണ്ണി കാണിക്കാം. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 22 ടീത്തുള്ള പ്രൈമറിയും സെക്കൻഡറി 71 ഞാനപ്പോൾ 2271 മാറ്റിയിട്ട് 1974 എന്ന റേഷ്യോയിലേക്ക് വണ്ടീനെ കൺവേർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് 135-ൻ്റെ സ്റ്റോക്ക് 1974 എന്ന റേഷ്യോയിലുള്ള ബാസ്ക്കറ്റും പ്രൈമറി വീലുമാണ്. ഓക്കെ, ഡൗട്ട് വരരുത് ആർക്കും. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ 45 രൂപയ്ക്ക് ഞാൻ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്ന UV എന്ന് പറയുന്ന ഒരു കമ്പനീൻ്റെതാണ്. ചാത്തൻ കമ്പനിയാണോ എന്നൊന്നും അറിയാൻ വയ്യ, പക്ഷേ കണ്ടിട്ട് കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ഓക്കെ, ഇത്രയും സാധനങ്ങളാണ് എനിക്ക് ഈ ഒരു കവറിൽ നിന്ന് കിട്ടിയത്. മൊത്തം 3 റിവറ്റ് കണ്ടോ, 3 റിവറ്റ്. അതിനുശേഷം 1 2 3 4 D പോലത്തെ റബ്ബർ, 2 O ഷേപ്പിലുള്ള റബ്ബർ. ഇത്രയുമാണ് ആ കിറ്റിനുള്ളിൽ കിട്ടിയത്. ഇനി ഫസ്റ്റ് ചെയ്യാൻ പോണത് 3 റിവറ്റ് നമുക്ക് കിട്ടിയല്ലോ. അപ്പോൾ പഴയ ബാസ്ക്കറ്റിലുള്ള ആ 3 റിവറ്റിനെ ഗ്രൈൻഡ് ചെയ്ത് മാറ്റിയാണ്. അപ്പോൾ എല്ലാം ചടപടയെന്നായിക്കോട്ടെ. ഓക്കെ,
വണ്ടിയിൽ കിടന്നത് ഞാൻ ഒന്നുകൂടെ പറയുകയാണ്, RXZയുടെ ബെല്ലാണ്. അപ്പോൾ ടോപ്പ് സ്പീഡ് കുറച്ചുകൂടെ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ 3 റിവറ്റിൻ്റെയും ഹെഡ് ഗ്രൈൻഡ് ചെയ്ത് മാറ്റി. ഇനി നമുക്ക് ഒരു സ്ക്രൂ ഡ്രൈവറിൻ്റെ ടിപ്പോ ഒരു ആണിയോ അല്ലെങ്കിൽ ഇതുപോലൊരു ബോൾട്ടോ വെച്ചിട്ട് ഇതുപോലെ തട്ടിക്കഴിഞ്ഞാൽ ആ 3 റിവറ്റും ഇളകി വരേണ്ടതാണ്. പറഞ്ഞപ്പോൾ തീർന്നു. ഇത്രയേ ഉള്ളൂ പറയാൻ. ആ 3 റിവറ്റിനെയും തട്ടി ഊരിയെടുക്കുക. അത് ഊരിയെടുക്കാൻ കുറച്ച് പണിപ്പെട്ട പണിയായിരുന്നു എന്നെ സംബന്ധിച്ച്. ഓക്കെ, അതെങ്ങനെയാണെന്ന് ഞാൻ വർണ്ണിക്കാം. അപ്പോൾ നമ്മൾ ആ മുകളിലുള്ള ആ റൗണ്ട് പ്ലേറ്റിനെ ഇനി ഊരിയെടുത്ത് മാറ്റി. ഇനി ഇതിൻ്റെ അകം കണ്ടോ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. കണ്ടിട്ട് സൂര്യനും പ്ലാനറ്റ്സും പോലെയുണ്ട്. കണ്ടോ, ഈ പ്ലേ ആണ് നമ്മുടെ പ്രശ്നക്കാരൻ പ്ലേ. കണ്ടോ, ഇതാണ് ആ പ്ലേ. ഈ പ്ലേ ആണ് നമ്മൾ അന്വേഷിച്ച് ഇതുവരെ വന്നത്. അവസാനം പ്ലേ കണ്ടുപിടിച്ചു. കണ്ടോ. അപ്പോൾ ആ റിവറ്റിനെ ഞാൻ അഴിക്കാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. ആ 3 റിവറ്റ് അഴിഞ്ഞു വന്നിട്ടില്ല. ഞാൻ പഠിച്ച പണി 18 നോക്കി, ചൂടാക്കി നോക്കി, തണുപ്പിച്ച് നോക്കി, അടിച്ച് നോക്കി, പരത്തി നോക്കി, ഒന്നും നടക്കുന്നില്ല. ഓക്കെ, എന്തായാലും നമുക്ക് നമ്മുടെ ആ സ്പ്രോക്കറ്റിനെ ഇനി ഊരി മാറ്റാം. ഇതാണ് നമ്മുടെ സ്പ്രോക്കറ്റ് ക്ലച്ചിൻ്റെ. ഇത് 74 ടീത്തുള്ള സ്പ്രോക്കറ്റാണ്. ഓക്കെ, പിന്നെ അതിൽ കുഞ്ഞു കുഞ്ഞ് റബ്ബർ ബുഷുകളും ഉണ്ട്. പിന്നെ ഇത് അതിൻ്റെ താഴെ വരുന്ന ആ ഒരു ഗ്യാസ്കറ്റാണ്. ഇതാണ് ഞാൻ പറഞ്ഞ റബ്ബർ. നമ്മുടെ വണ്ടിയിലുണ്ടായിരുന്നത് പൊട്ടിപ്പോയി, ഇതിൻ്റെ അത് പൊട്ടിയിട്ടില്ല. ഇതിനെ നമുക്ക് റീയൂസ് ചെയ്യാം. ഇനി നമ്മുടെ ക്ലച്ച് ബാസ്ക്കറ്റ്. ഇതാണ് ബാസ്ക്കറ്റ്. ആ 3 റിവറ്റിനെ എനിക്ക് ഊരിയെടുക്കാൻ പറ്റിയില്ല, പക്ഷേ കാണിച്ചു തരാം. ഇതിലൊരു അടിച്ചു വരുന്ന സമയത്ത് ഒരു അബദ്ധം പറ്റി. ചിറ്റിയലിന് ചുറ്റിക്കല്ലിന് ഒരടി മാറിക്കൊണ്ടു. കണ്ടോ, ഇവിടെ ഒരു ക്രാക്ക് വന്നു. ക്രാക്കെന്ന് പറഞ്ഞാൽ അമ്മാതിരി ക്രാക്ക്. ഇതിന് നമുക്ക് കളയാനേ കൊള്ളാവൂ. കണ്ടില്ലേ, ബെൻഡ് ക്രാക്ക്. അപ്പോൾ നമ്മുടെ ബാസ്ക്കറ്റ് മരിച്ചു. ഇനി നമുക്ക് പുതിയ ബാസ്ക്കറ്റിനെ ഒപ്പിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ബാസ്ക്കറ്റ് നമ്പർ 2 തോറ്റു പിന്മാറില്ല എന്ന ഉറച്ച വിശ്വാസത്തോടു കൂടി KGF 2 പോലെ ഉണ്ടല്ലേ. പക്ഷേ ഈ റിവറ്റിനെ എങ്ങനെയെങ്കിലും ഊരിയെടുത്തേ പറ്റൂ. കാരണം അല്ലെങ്കിൽ പിന്നെ വണ്ടി ഓടിക്കാൻ പറ്റില്ല. പുതിയ ഉടായ്പ ടൂളാണ്. റിവറ്റ് ഊരിയെടുക്കാൻ വേണ്ടി കണ്ടുപിടിച്ചതാണ്. ഡ്രില്ലിംഗ് മെഷീൻ്റെ ഒരു ബിറ്റാണിത്. അപ്പോൾ അതിനെ ഞാൻ വളരെ പണിപ്പെട്ട് കഷ്ടപ്പെട്ട് ഊരിയെടുത്തു. 3 റിവറ്റും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ മെയിൻ പരിപാടി കഴിഞ്ഞു. ഇതാണ് ഇതിൻ്റെ മെയിൻ പരിപാടി. ഇനി വലിയ പരിപാടിയൊന്നുമില്ല. അപ്പോൾ ഇനി ഞാൻ ക്ലച്ചിൻ്റെ സ്പ്രോക്കറ്റുകൾ കാണിച്ചു തരാം. ഇടതുവശത്ത് കാണുന്നത് RXZയുടെ ക്ലച്ച് സ്പ്രോക്കറ്റ്, വലതുവശത്തത് 135ൻ്റെ സ്പ്രോക്കറ്റ്. അപ്പോൾ ഇത് രണ്ടിൻ്റെ വ്യത്യാസം നിങ്ങൾ കാണുന്നുണ്ടായിരിക്കുമല്ലോ. കുറേ റബ്ബർ ബുഷുകൾ എക്സ്ട്രാ ആണ് 135ൽ. വലിപ്പം വെച്ച് നോക്കിയാലും കണ്ടില്ലേ, 135 വലുതും G'ത് ചെറുതുമാണ് വലിപ്പം. കാരണം 135ന് 74 ടീത്തും Gക്ക് 71 ടീത്തും ഉള്ളൂ. ഒപ്പം തന്നെ വെയിറ്റ് വെച്ച് നോക്കുമ്പോൾ 135 കുറച്ച് ലൈറ്റ് വെയ്റ്റും G'ത് കുറച്ച് ഹെവിയുമാണ് കേട്ടോ. ഇത് ഇത്രയും ഞാൻ ഇതിൻ്റെ ഡിഫറൻസ് കണ്ടുപിടിച്ചു. ഇനി നമ്മൾ പുതിയ ബുഷുകൾ ഇടാൻ പോവുകയാണ്. ആ കുഞ്ഞു കുഞ്ഞു റൗണ്ട് ബുഷുകളുണ്ടല്ലോ, അത് നമ്മുടെ കിറ്റിൻ്റെ കൂടെ കിട്ടിയില്ല. അപ്പോൾ അത് ഞാൻ മാറുന്നില്ല, അത് പഴയത് തന്നെ വെച്ചു. എന്നിട്ട് പുതിയ റബ്ബർ ബുഷുകൾ നമ്മൾ 45 രൂപയ്ക്ക് മേടിച്ച ആ പുതിയ റബ്ബർ ബുഷുകൾ ഓരോന്നോരോന്നായിട്ട് ഞാൻ സീറ്റ് ചെയ്യുകയാണ്. സീറ്റ് ചെയ്യുന്നതിനൊരു പാറ്റേൺ ഉണ്ട്. നമ്മൾ എങ്ങനെ തുറന്നെടുത്തോ അതേ പാറ്റേണിൽ തന്നെ ഇതിനെ വീണ്ടും സീറ്റ് ചെയ്യുക. കണ്ടോ, ഇതാണ് ആ പാറ്റേൺ. പുതിയ റബ്ബർ ബുഷ് ഇട്ടിട്ടും കണ്ടോ ചെറിയൊരു പ്ലേ ഇപ്പോഴും ബാക്കിയുണ്ട്. കണ്ടോ, കാണുന്നുണ്ടല്ലോ, പുതിയ ബുഷ് ഇട്ടതാണ്, എന്നിട്ടും പ്ലേ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എവിടെയാണോ ഗ്യാപ്പ് വരുന്നത് ആ ഇടയിലേക്ക് ഞാനൊരു ചെറിയ റബ്ബറിൻ്റെ പീസിനെ വെട്ടി സീറ്റ് ചെയ്യാൻ പോവുകയാണ്. എനിക്ക് അറിയാൻ കഴിഞ്ഞത് മാനുഫാക്ചറേഴ്സ് ഇതുപോലെ ഷോറൂമുകളിൽ ഇതുപോലെ ഇതിന് റീസെറ്റ് കൊടുക്കാറില്ലായിരുന്നു. കാരണം അവർ ഫുള്ള് ബാസ്ക്കറ്റ് അസംബ്ലിനെ ഫുള്ള് ക്ലച്ച് ബാസ്ക്കറ്റിനെ അങ്ങ് ചേഞ്ച് ചെയ്യാറായിരുന്നു പതിവ്. അപ്പോൾ പക്ഷേ നമ്മളെന്ത് ചെയ്യും, ഇതുപോലെ ലോക്കൽ വെൻഡേഴ്സിൻ്റെയൊക്കെ ഇതുപോലുള്ള പ്രോഡക്റ്റുകൾ റബ്ബർ പ്രോഡക്റ്റ് മേടിച്ച് നമ്മൾ സീറ്റ് ചെയ്ത് റീയൂസ് ചെയ്യാറാണ് പതിവ്. കണ്ടില്ലേ, ഞാൻ ഇതാണ് ആ ഒരു പീസിനെ കട്ട് ചെയ്ത് ഇരുത്തിയത്. കാണുന്നുണ്ടായിരിക്കുമല്ലോ, ആ ഒരു കുഞ്ഞു പീസിനെ വെട്ടി കട്ട് ചെയ്ത് ഇരുത്തിയത്. കണ്ടോ, ഇപ്പോൾ ഒട്ടും പ്ലേ ഇല്ല. ആ ഒരു പ്ലേ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് റബ്ബറിൻ്റെ ആ ഒരു പീസിനെ ഞാൻ കയറ്റിയത്. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ സ്പ്രോക്കറ്റിൻ്റെ പിറകിൽ വരുന്ന ആ അടപ്പാണ്. ഈ അടപ്പിട്ടിട്ട് അടച്ചിട്ടാണല്ലോ 3 റിവറ്റ് ചെയ്യുന്നത്. ഇതിലും വ്യത്യാസമുണ്ട് കേട്ടോ. 135ലും Gയിലും ഇതിലും വ്യത്യാസമുണ്ട്. കണ്ടോ, G'ത് കുറച്ച് ചെറുതും 135ൻ്റെ കുറച്ച് വലുതുമാണ്. അപ്പോൾ 135 ആണ് നമ്മളിനി ഇവിടെ ചെയ്യുന്നത്. അതുകൊണ്ട് 135ൻ്റെ ആ ഒരു ഡിസ്കിനെ തന്നെ നമുക്ക് കറക്റ്റായിട്ട് വെക്കാം. ഒന്നുകൂടെ കാണിക്കാം. കണ്ടില്ലേ, ഇതിൻ്റെ വ്യത്യാസം കണ്ടോ, ഇത്രയും വ്യത്യാസമുണ്ട്. ഇത് G'താണ്,
ഇത് നമ്മുടെ 135ൻ്റെത്. ആ ഹോള് മൂന്നും കറക്റ്റ് ആ സെൻറ്ററിലേക്ക് അലൈൻ ചെയ്യുക. അതിനുശേഷം ഈ റിവറ്റിനെ ഇവിടെ നിന്നല്ല റിവറ്റ് ഇടാനുള്ളത്, ഇപ്പുറത്തു നിന്നാണ് റിവറ്റ് ഇടാനുള്ളത്. കണ്ടോ, ഇതുപോലെ റിവറ്റിനെ കറക്റ്റ് ഇടുക. ഇങ്ങനെ ചെയ്യുമ്പോൾ അകത്തുള്ള ആ റബ്ബർ ബുഷുകളുടെ പൊസിഷൻ മാറിപ്പോവാതെ സൂക്ഷിച്ചോളണം. എനിക്ക് 2 വട്ടം അങ്ങനെ സംഭവിച്ചതാണ്. ഇത് 3ാമത്തെ വട്ടമാണ് ഞാൻ ഈ ചെയ്യുന്നത്. അപ്പോൾ 3 ബുഷിനെയും വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിനെ തിരിച്ചു പിടിച്ചു കഴിഞ്ഞാൽ ഈ 3 റിവറ്റും താഴെ വീഴും. കണ്ടോ, ഒരു റിവറ്റ് താഴെ വീണത് കണ്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ സഹായിനെ വിളിക്കാം. ഇതാണ് സഹായി. എന്താവശ്യത്തിനും എൻ്റെ സഹായത്തിനുള്ള ആകെ ഒരേ ഒരാൾ ഇദ്ദേഹമാണ്, ബെഞ്ച് വൈസ്. പക്ഷേ ഇതിനെ ഞാനിപ്പോൾ ബെഞ്ചിൽ പിടിപ്പിച്ചിട്ടില്ല. അപ്പോൾ വൈസ് മാത്രം മതി. ജസ്റ്റ് ഇതിൻ്റെ വായൊന്ന് അടപ്പിക്കാം. അടപ്പിക്കാനൊന്നും വേണ്ട, പിറകുന്ന് ഇങ്ങനെ പിടിച്ച് തിരിക്കിയാൽ മതി. അപ്പോൾ ഈ വൈസിലേക്ക് ഞാൻ കണ്ടില്ലേ സ്യൂട്ടായൊരു ടീനെ പിടിപ്പിക്കാൻ പോവുകയാണ്. ഇത് ഒരു 8ൻ്റെ ടീ ആണ് കേട്ടോ. ഈ 8ൻ്റെ ടീയും നമ്മുടെ റിവറ്റിൻ്റെ ഹെഡും തമ്മിൽ മാച്ച് ആവുന്നുണ്ട്. അതുകൊണ്ട് ഈ 8ൻ്റെ ടീനെ നമുക്ക് ഈ വൈസിലേക്ക് പിടിപ്പിക്കാം. ഇനി അറ്റ്ലീസ്റ്റ് 2 പേരുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന പരിപാടിയാണ്. പക്ഷേ ഞാൻ ഇവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ, ഒപ്പം നമ്മുടെ സഹായിയും ഉണ്ട്. അപ്പോൾ ആ റിവറ്റിൻ്റെ ഹെഡ് ഒപ്പം തന്നെ ടീയുടെ ടോപ്പും തമ്മിൽ കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് അലൈൻ ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഈ ഡിസ്കിനെ ആ റിവറ്റിലേക്ക് ഇടുക. ഓക്കെ, കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് അലൈൻ ആയിരിക്കണം. തെറ്റിപ്പോയാൽ ബാസ്ക്കറ്റ് നേരത്തെ പൊട്ടിയതുപോലെ വീണ്ടും പൊട്ടും. കാരണം ബാസ്ക്കറ്റ് അലുമിനിയം അലോയിയാണ്, പെട്ടെന്ന് പൊട്ടും. അതിനുശേഷം ഹാമറിങ് ചെയ്ത് കണ്ടോ, ഇതിപ്പോൾ ലൂസുണ്ട്, പക്ഷേ എങ്കിലും റിവറ്റ് അതിൽ ഫിക്സായി. ഇതുപോലെ ബാക്കി 2 റിവറ്റും കൂടി ഞാൻ പെട്ടെന്ന് തന്നെ കറക്റ്റ് അലൈനൊക്കെ ചെയ്ത് അടിച്ച് സെറ്റാക്കട്ടെ. ഓക്കെ, മതി. 2-3 ടാബ് ചെയ്താൽ മതി. പിന്നെ ആ റിവറ്റ് അതിൽ ഫിക്സ് ആയിക്കോളും, പിന്നെ മൂവ് ആവത്തില്ല. ഇതൊക്കെ ചെയ്യുമ്പോൾ അകത്തുള്ള റബ്ബർ ബുഷുകൾ ചാടിപ്പോവാതെ നോക്കിക്കൊള്ളണം. അല്ലെങ്കിൽ പിന്നെ എല്ലാം ഒന്നേന്നും പറഞ്ഞ് അഴിക്കേണ്ടി വരും. അത് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ 3ാമത്തെ റിവറ്റും ഞാൻ പതുക്കെ അടിച്ച് സീറ്റ് ചെയ്യുകയാണ്. സഹായി നല്ലപോലെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് 3ഉം കഴിഞ്ഞു. നിങ്ങൾക്ക് വേറെ ആരെങ്കിലും ഹെൽപ്പിനുണ്ടെങ്കിൽ എളുപ്പമാണ്. പുള്ളിയുടെ അടുത്ത് കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് പിടിക്കാൻ പറയുക, നിങ്ങളൊരാൾ മുകളിൽ നിന്ന് ഹാമർ ചെയ്യുക. എന്തായാലും ഞാൻ ഹാമർ ചെയ്യുന്നത് നിങ്ങളെ കാണിച്ചിട്ടില്ല. ഇപ്പോൾ എന്തായാലും കറക്റ്റ് ടൈറ്റായിട്ട് ഹാമർ ചെയ്തിട്ടുണ്ട്. കണ്ടോ, സെറ്റായിട്ടുണ്ട്. ഇതിലിപ്പോൾ ഒട്ടും പ്ലേ ഇല്ല, പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ഇനി ഈ ഒരു റബ്ബർ ഓറിങ് അതും കൂടി ഇടുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ ഫിറ്റ്മെൻറ്റ് കാണാം.